ഹലോ, ഇന്നൊരു ട്രാവൽ വ്ളോഗാണ് നമ്മൾ കാണാൻ പോകുന്നത്. അങ്ങനെ ഒരു ദിവസം ഇരുന്നപ്പോൾ തോന്നി, നല്ല ചൂടല്ലേ, ഒന്ന് മൂന്നാർക്ക് വിട്ടാലോ എന്ന്. ദക്ഷിണേന്ത്യയുടെ കാശ്മീർ എന്നറിയപ്പെടുന്ന മൂന്നാർ നമുക്ക് നൽകുന്ന കാഴ്ചകൾ അമ്പരപ്പിക്കുന്നതാണ്. കൊച്ചിയിൽ നിന്ന് ഏകദേശം 126-130 കിലോമീറ്ററോളം ഉണ്ട് നമ്മുടെ മൂന്നാറെത്താൻ. ഇത് മറികടക്കാൻ 4 മണിക്കൂർ താഴെ സമയമേ നമുക്ക് ആവശ്യമുള്ളൂ. ഞങ്ങൾ പോയ സമയത്താണെങ്കിൽ നല്ല മൂടി കിട്ടിയ കാലാവസ്ഥയും ചെറിയ മഴച്ചാറ്റിലൊക്കെ ഉണ്ടായിരുന്നു. കേരളത്തിലെ പർവ്വതങ്ങളിലേക്ക് നമ്മളെ സ്വാഗതം ചെയ്തുകൊണ്ട് നിൽക്കുന്ന ആ നേര്യമംഗലം പാലം ഹൈറേഞ്ചിലേക്കുള്ള ഗേറ്റ് വേ എന്നാണ് അറിയപ്പെടുന്നത്. പാലം കഴിഞ്ഞപ്പോഴേക്കും മഴ നമുക്ക് ചെറിയൊരു പണി തന്നു. ഇതാ കോട പോകുന്നത് കണ്ടോ? ആ വെള്ളച്ചാട്ടം കണ്ടോ? അതാണ് വാടർ വെള്ളച്ചാട്ടം. എന്താ വെള്ളത്തിൻ്റെ ഒഴുക്കല്ലേ. അങ്ങനെ മഴയും മലയും ഒക്കെ താണ്ടി നമ്മളിതാ മൂന്നാറെത്തി. ഈ തേയിലത്തോട്ടങ്ങളും കാപ്പിത്തോട്ടങ്ങളും കുന്നുകളും തടാകങ്ങളും വെള്ളച്ചാട്ടങ്ങളും എല്ലാം മൂന്നാറിനെ എത്ര സുന്ദരമാക്കുന്നു. ഏറ്റവും മികച്ച കാലാവസ്ഥയും മാറിക്കൊണ്ടിരിക്കുന്ന ഭൂപ്രകൃതിയും ഒരിക്കലും പറ്റാത്ത ഈ പച്ചപ്പും മലകൾക്കിടയിലൂടെ വളഞ്ഞു പൊളഞ്ഞുള്ള യാത്രയും നമ്മുടെ കണ്ണിന് കുളിർമ നൽകുന്നതിനോടൊപ്പം നമ്മുടെ മനസ്സിനും കുളിർമ നൽകുന്നു. I've been thinking about myself today, thinking how I changed, how I really don't care if you are here or if you don't stay.